നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. ലാസ്റ്റ് ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറി ആയിട്ടാണ്. അത് സാധാരണ നമ്മൾ വയ്ക്കുന്ന ചിക്കൻ കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്തിട്ട്, എൻ്റെ പേര് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഞാൻ എന്നും പറയാനുള്ള പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതൊരിക്കലും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കറി വയ്ക്കാനായിട്ട് 4 സവാള, 3 പച്ചമുളക്, 1 തക്കാളി, ഒരു 10 കഷ്ണം വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, അത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് ഒരു മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒന്നര കിലോ ചിക്കനാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കൊരു സ്റ്റൗ കത്തിച്ച്, ഇത് നമ്മൾ പാചകം ചെയ്യുന്നത് കുക്കറിലാണ്. അപ്പോൾ ഒരു കുക്കർ വെച്ച് അതിൽ സവാള വഴറ്റാൻ ആവശ്യമായ എണ്ണ ഒഴിക്കാം. അതിനുശേഷം സവാള ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. വഴറ്റി ഏകദേശം പാകമാകുമ്പോൾ നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. അതിനുശേഷം ഒന്നുകൂടെ ആ തക്കാളി ഏകദേശം ഉടയുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇതിൽ ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കുറച്ച് അധികം ചേർത്തത്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ്, അതായത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഈ 3 ചേർത്ത് അരച്ച പേസ്റ്റ് ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം പാകത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു 200 ml തൈര് ആഡ് ചെയ്യാം. അധികം പുളിയില്ലാത്ത തൈര് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് മല്ലിയില, കറിവേപ്പില എന്നിവ ആഡ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വെള്ളം, വളരെ
അധികം വെള്ളം ചേർക്കണ്ട, കാരണം ചിക്കനിൽ പൊതുവെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കൃത്യം ഒരു വിസിൽ വരുന്ന സമയത്ത് നമുക്ക് ഓഫാക്കാം. നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡിയായി. നമുക്ക് എന്തായാലും ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട മെസ്സേജ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ അതുപോലെ എല്ലാ തവണയും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ അതുവരെ ബൈ.